8ാം ക്ലാസ്സിലെ മൽഹാർ ഹിന്ദി പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സ്വദേശ് എന്ന കവിതയുടെ മലയാള വിവർത്തനമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. സ്നേഹി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഗയാ പ്രസാദ് ശുക്ല എഴുതിയ സ്വദേശ്, അതായത് സ്വദേശം എന്ന ഈ കവിത രാജ്യസ്നേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും മാതൃഭൂമിയോടുള്ള നമ്മുടെ കടമകളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. കവിതയുടെ മലയാള വിവർത്തനം ഇപ്രകാരമാണ്. സ്വന്തം നാടിനോട് സ്നേഹമില്ലാത്തവൻ്റെ ഹൃദയം ഹൃദയമല്ല, മറിച്ച് അതൊരു കല്ലാണ്. ഉള്ളിൽ ജീവസുറ്റ ആവേശവും ഊർജവും നിറയ്ക്കാൻ കഴിയാത്ത അത്തരമൊരു ജീവിതത്തിന് ഒരു അർത്ഥവുമില്ല. ലോകത്തിൻ്റെ മാറ്റങ്ങൾക്കൊപ്പം മുന്നേറാൻ കഴിയാത്തവനെ ഈ ലോകം പരിഗണിക്കില്ല. ധൈര്യം ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. താൻ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെയോ നാടിൻ്റെയോ ഉന്നതിക്കായി പ്രവർത്തിക്കാത്തവന് സ്വന്തം ജീവിതത്തിലും പുരോഗതി ഉണ്ടാകില്ല. ഉള്ളിൽ വികാരങ്ങളും സ്നേഹത്തിൻ്റെ നീരുറവയും ഇല്ലാത്തവൻ്റെ അവസ്ഥ ദയനീയമാണ്. സ്വന്തം നാടിനെ സ്നേഹിക്കാത്ത ഹൃദയം വെറും കല്ലാണ് എന്ന് കവി വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഏതു മണ്ണിലാണോ നാം ജനിച്ചു വീണതും വളർന്നതും, എവിടെ നിന്നാണോ നമുക്ക് ഭക്ഷണവും വെള്ളവും ലഭിച്ചത്, നമ്മുടെ അച്ഛനമ്മമാരും ബന്ധുക്കളും വസിക്കുന്ന ആ നാടിൻ്റെ അവകാശികൾ, അതായത് ആ ഭൂമിയിലെ രാജാക്കന്മാരും രാജ്ഞിമാരും നമ്മളാണ്. നമുക്കായി അമൂല്യമായ നിധികളും വിജ്ഞാനമാകുന്ന നവരത്നങ്ങളും തുറന്നു തന്നത് ഈ മണ്ണാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പോലും ആദരിക്കുകയും ലോകം മുഴുവനും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നാടാണിത്. ഇത്രയൊക്കെ ലഭിച്ചിട്ടും മാതൃഭൂമിയോട് സ്നേഹം തോന്നാത്തവൻ ഈ ഭൂമിക്ക് തന്നെ ഒരു ഭാരമാണ്. ഒരിക്കൽ മരിക്കണമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്, അതിൽ സംശയമില്ല. കാലമാകുന്ന വിളക്ക് എപ്പോഴും കത്തുന്നു. ഈ വിളക്കിൽ എരിഞ്ഞു തീരാൻ, നാടിനായി ബലിയർപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. എല്ലാം നമ്മുടെ കയ്യിലാണ്. ആയുധങ്ങളുടെയോ പീരങ്കികളുടെയോ അഭാവം ഒരു തടസ്സമല്ല. നമ്മുടെ മനക്കരുത്താണ് പ്രധാനം. അല്ലാതെ നാടിനോട് സ്നേഹമില്ലാത്ത ഹൃദയം വെറും കല്ലാണ് എന്ന് കവി പറയുന്നു. ഇതാണ് കവിതയുടെ സാരാംശം. കവിതയുടെ സന്ദേശം ഇപ്രകാരമാണ്. നാം ജനിച്ചു വീണ മാതൃഭൂമിയോട് നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. രാജ്യസ്നേഹമില്ലാത്ത മനുഷ്യൻ ഒരു ശവത്തിന് തുല്യനാണെന്നും ധൈര്യത്തോടെയും ഐക്യത്തോടെയും നാടിനായി പ്രവർത്തിക്കണമെന്നും കവി ഓർമ്മിപ്പിക്കുന്നു.